വലിയ രീതിയിൽ തന്നെ ഇത് യെസ് പി സി വിഷ്ണുനാഥ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമ്മളോടൊപ്പമുണ്ട്. ശ്രീ പി സി വിഷ്ണുനാഥ്, ഇതിലിപ്പോൾ എക്സാലോജിക്കും സിഎംആറും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സംഘത്തിന്റെ നീക്കം. 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നടക്കം അവർ പറഞ്ഞു വെക്കുകയാണ്. വീണ്ടും ഈ മാസപ്പടി വിവാദവും സിഎംആറിലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളും ഒക്കെ സജീവ ചർച്ചകളിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്? ആക്ഷേപമോ ആരോപണമോ അന്വേഷിക്കുന്നതിനപ്പുറത്തേക്ക് ആദ്യം തന്നെ ഈ ഇന്റർീം സെറ്റിൽമെന്റ് ബോർഡിന്റെ തന്നെ ഒരു ജഡ്ജ്മെന്റിൽ ഇപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ വിധിയായി വന്നതാണ്. 1,72,00,000 രൂപ ചെയ്യാത്ത സേവനത്തിന് കൈപ്പറ്റി എന്നുള്ളത്, അത് സംബന്ധിച്ച് ആരോപണത്തിന് വിധേയരായ ആരോപണമായിരുന്നില്ല. ജഡ്ജ്മെന്റിൽ പറയപ്പെടുന്ന വ്യക്തിത്വങ്ങൾ, എക്സാലോജിക്കിന്റെ ഉടമ, മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ളവർ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല ഇതുവരെ. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അവര് നടത്തിയ അന്വേഷണത്തിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ വീണ്ടും ഈ 3-അംഗ സമിതിയെ അന്വേഷണത്തിന് വെച്ചിട്ടുണ്ട് എന്ന് ഇപ്പോ മാധ്യമങ്ങളിൽ നിന്നും രാവിലെ മനസ്സിലാക്കുന്നത്. വളരെ ഗുരുതരമായ കാര്യമാണ്. അപ്പോ ഈ ഇന്റർീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ നിന്നും പിന്നെയും മുന്നോട്ട് പോയിട്ടുള്ള ഒരു നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കാൻ പോകുന്ന ഒരു അന്വേഷണമാണ്. വളരെ ഗുരുതരമായ ഒരു വാർത്തയായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ 25-ാം തീയതിയോടുകൂടി സഭാ സമ്മേളനമൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. ഏത് രീതിയിലായിരിക്കും കോൺഗ്രസ് ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരിക? കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും ഈ വിഷയം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടു വന്നിരുന്നു. അതിന് കൃത്യമായ മറുപടി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. തീർച്ചയായും ഇത്തവണയും ഇത് ആവർത്തിക്കും, ചോദ്യങ്ങൾ ഉണ്ടാകും. ഗവൺമെന്റിന്റെ സമീപനം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. കൃത്യമായൊരു മറുപടി ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പലപ്പോഴും ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഒഴിഞ്ഞു പോകുന്ന സമീപനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് വാർത്താ സമ്മേളനത്തിലായാലും സഭയിലായാലും പ്രത്യേകിച്ചും എ കെ ബാലനൊക്കെയാണ് ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞു പോകുന്നത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കൃത്യമായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സംഭവം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞങ്ങൾ ആവശ്യപ്പെടും. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ കിട്ടാത്ത ഒരു മറുപടി സർക്കാരിൽ നിന്ന് ഇനിയും ലഭിക്കുമെന്നുള്ളത് നിയമസഭയൊക്കെ സമ്മേളിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്, നോക്കേണ്ട കാര്യമാണ്. എങ്ങനെയാണ് ഗവൺമെന്റ് ഇതുവരെയും ഈ കാര്യത്തിൽ ഒരു മറുപടി കിട്ടിയിട്ടില്ല. സ്വാഭാവികമായും സി പി എം ഈ വിഷയത്തിൽ പ്രതിരോധിക്കുക, ഇനിയിപ്പോ ഇലക്ഷന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, അതുകൊണ്ട് കൃത്യമായൊരു രാഷ്ട്രീയ നീക്കമാണ് ഇതിന് പിന്നിൽ എന്ന ഒരു വാദമായിരിക്കുമല്ലോ സ്വാഭാവികമായും സി പി എം ഉയർത്തിക്കാട്ടുക. മറ്റ് കാര്യങ്ങളിൽ പറയുന്നത് പോലെ ഒരു വാദം ഇതിൽ നിലനിൽക്കുമോ സംശയമാണ്. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു ആദായനികുതി വകുപ്പിന്റെ ഇന്റർീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ജഡ്ജ്മെന്റിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, ഈ ബാക്കി അന്വേഷണങ്ങളൊക്കെ. അതാണ് മറ്റ് കാര്യങ്ങളിൽ നിന്നും ഈ കേസിനെ വ്യത്യസ്തമാക്കുന്നത്. യെസ്, എന്തായാലും വളരെയധികം നന്ദി ശ്രീ പി സി വിഷ്ണുനാഥ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും സഭയിലടക്കം കൃത്യമായി ഈ വിഷയം ഉന്നയിക്കുമെന്നാണ് കോൺഗ്രസ് അടക്കം പറഞ്ഞു വെക്കുന്നത്. ഡാനി ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെക്കും. ഡാനി, ഇതിലിപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കൃത്യമായ ഒരു മറുപടി സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഈ മാസപ്പടി വിവാദം ഉയർന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമല്ലേ? പ്രത്യേകിച്ചും സഭയിലായാലും സഭയ്ക്ക് പുറത്തായാലും മാധ്യമങ്ങൾ വാർത്താസമ്മേളനം